ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ബി ക്രിയേഷൻസിന് മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ മൈക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവണമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഒരു 6 മണിയല്ല, ഒരു 6:30 6:45 ഒരു ചായയൊക്കെ കുടിച്ച് വീഡിയോ ചെയ്യണം. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ. ചായ കുടിച്ച് ഇപ്പോൾ ടെറസിൻ്റെ മേളിലാണ് നിൽക്കണം. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് ഒരു ചൂടാൻ ചായ കുടിക്കുന്നൊരു സൂപ്പർ സംഭവം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വന്നു വെച്ചാൽ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്നലെ മിനിയാന്ന് ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ഹോം തിയേറ്ററും ഈ മറ്റേ എന്താ പറയുക ഹോം തിയേറ്ററാണോ നല്ലത്, അത് നമ്മുടെ ടി വിയുടെ അടിയിൽ വെക്കണം, ഈ സംഭവത്തിന് പേരിട്ടുമില്ല, നമ്മുടെ സൗണ്ട് ബാർ, അപ്പോൾ അതാണോ നല്ലതെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഹോം തിയേറ്റർ നല്ലതാണ്, സൗണ്ട് ബാറും നല്ലതാണ്. ഇതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും ചോയ്സ് ബെറ്റർ എന്ന് പറയുന്നത് സൗണ്ട് ബാർ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഹോം തിയേറ്റർ സെലക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ എല്ലായിടത്തും സ്പീക്കർ വെച്ചപ്പോൾ അത് സെറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയം പിടിക്കും. പിന്നെ ഒരു രീതിയിലുള്ളൊരു ഡിസ്റ്റൻസ്, ഇപ്പോൾ നമ്മുടെ ചെവിയുടെ അവിടെ നിന്ന് 1 മീറ്ററോ അങ്ങനെ എന്തോ ഡിസ്റ്റൻസ്, 1 മീറ്റർ അല്ല, എന്തോ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ആ സ്പീക്കേഴ്സ് ഫിറ്റ് ചെയ്യണം. എന്നാലാണ് നമുക്ക് കറക്റ്റ് എഫക്റ്റ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഹോം തിയേറ്റർ ആണെങ്കിൽ. ഇപ്പോൾ സൗണ്ട് ബാർ ആണെങ്കിൽ നമ്മൾ ടി വിയുടെ അടിയിൽ ജസ്റ്റ് ഇങ്ങനെ സൈഡ് ആഡ് ചെയ്ത് വെച്ചാൽ പല ആംഗിളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ 5.1 2.1 സൗണ്ട് ബാർ ഫിറ്റ് ചെയ്താൽ അതേ രീതിയിൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ ഒരു സൗണ്ട് ബാറിൻ്റെ വർക്കിംഗ് എന്താണെന്ന് വെച്ചാൽ, ഈ ഇവിടെ ഒരു സ്പീക്കർ എന്ന് വെച്ചാൽ അവിടെ ഒരു സ്പീക്കർ ചിലപ്പോൾ അത് മേളിലേക്കായിരിക്കും, മേളിലേക്ക് അതിൻ്റെ നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, റിഫ്ലക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവില്ല, മിറർ റിഫ്ലക്ഷൻ, അതേപോലെ തന്നെ അതേ ഒരു സംഭവം തന്നെയാണ് ഇതിലും തന്നെ. ഇതിൽ നിന്ന് ഉള്ള സൗണ്ട് വേവ്സ് മേളിൽ പോയി റിഫ്ലക്റ്റ് ചെയ്ത് നേരെ താഴത്തേക്ക് വരും. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് മേളിൽ നിന്ന് കേൾക്കുന്ന രീതിയിലായിരിക്കും സൗണ്ട് തന്നെ. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലേക്കുള്ള സ്പീക്കറിന് സൈഡിൽ നിന്ന് വോയിസ് ഒന്ന് സൈഡിലെ വാളുമ്മ റിഫ്ലക്റ്റ് ചെയ്ത്, അതായത് തട്ടി നേരെ റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ ഇടയിലേക്ക് വരും. അപ്പോൾ ആ രീതിയിലാണ് സൈഡിൽ നിന്നും മേളിൽ നിന്നൊക്കെ നമുക്ക് സൗണ്ട് ബാറിൽ കൂടെ സൗണ്ട് കേൾക്കാൻ പറ്റുക. സ്പീക്കറിലാണെന്ന് വെച്ചാൽ എവിടെ തട്ടലൊന്നുമില്ല, നേരിട്ട് സൗണ്ട് വരുന്നതാണ്. മേളിലൊക്കെ ആണെങ്കിൽ മേളിൽ നിന്ന്, സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ സൈഡിൽ നിന്ന്, ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന്, താഴെ നിന്നൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ് ഡോൾബി അറ്റ്മോസ് എന്ന് പറയുന്നത് 360 ഡിഗ്രി സൗണ്ട് ആയിരിക്കണം, എന്നാലായിരിക്കും ആ വിർച്വൽ എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഒരു നല്ലൊരു സൗണ്ട് ബാർ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം, വളരെ ഗുണമാണ് ഡൗട്ടാണ്. അല്ലെങ്കിൽ നല്ലൊരു ഹോം തിയേറ്റർ നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം, അതും ഒരു പോയിൻ്റ് ഔട്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. നിങ്ങളിപ്പോൾ ആദ്യം ഒരു ഹോം തിയേറ്റർ എടുക്കാൻ ഒരു കടയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങളാണ്, ഏത് കോൺഫിഗറേഷനിൽ വരുന്ന ഹോം തിയേറ്ററാണോ, അതായത് 2.1 ആണോ 5.1 ആണോ എന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. പിന്നെ ആ ഒരു സബ്വൂഫർ യൂണിറ്റ് നമുക്ക് ഔട്ട്പുട്ട് തന്നെ പവർ എത്രയെന്ന് ചോദിക്കുക. ഇപ്പോൾ 100 വാൾട്ടിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ല ബാസും സംഭവങ്ങളൊക്കെ ആയിരിക്കും. എൻ്റെ വീട്ടിലേക്ക് 100 വാൾട്ടിൻ്റെയോ അങ്ങനെ എന്തോ ഹോം തിയേറ്ററാണ്. ഓക്കെ, അപ്പോൾ പവർ കൂടുന്നതനുസരിച്ച് അതിൻ്റെ പെർഫോമൻസ് കൂടും. ഓക്കെ, അപ്പോൾ പെർഫോമൻസ് കൂടി ഹോം തിയേറ്റർ എപ്പോഴും ചൂസ് ചെയ്യുക. ഇപ്പോൾ ഹോം തിയേറ്റർ ഇപ്പോൾ ബേസ് ലെവൽ, മീഡിയം ലെവൽ, ഫ്ലാഗ്ഷിപ്പ് ലെവൽ, അങ്ങനെ രീതിയിൽ 3 ലെവലുണ്ടാവും. അപ്പോൾ മീഡിയം ബേസ് ലെവലിൽ നമുക്ക് 3000 to 2000 റുപ്പീസിനൊക്കെ ഇത് കിട്ടും. ബ്ലൂബെറി അങ്ങനെ പല കമ്പനിയുടെയും കിട്ടും. അപ്പോൾ ആ ഒരു കമ്പനി വാങ്ങണ്ടെന്നാണ് എൻ്റെ ഒരു, ബ്ലൂബെറി വാങ്ങണ്ടെന്നല്ല, 3000-2000 രൂപ എടുത്ത് ഹോം തിയേറ്റർ വാങ്ങുമ്പോൾ അത് അതിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു 5000 ഒരു 6000 രൂപയുടെയൊക്കെ ഒരു മീഡിയം ലെവൽ ഹോം തിയേറ്റർ വാങ്ങുകയാണെങ്കിൽ സെറ്റായിരിക്കും. പിന്നെ ഫ്ലാഗ്ഷിപ്പ് വാങ്ങുകയാണെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ വരെ ഹോം, നമ്മുടെ സോണിയുടെ ഒക്കെ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത വിലയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സോണിയുടെ ഒക്കെ വാങ്ങി കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റേതായ ഒരു ക്വാളിറ്റി അതിനുണ്ടാവും. അപ്പോൾ സോണിയുടെ വില കൂടുതലാണ്, അത് വാങ്ങാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സോണിയുടെ സംഭവം എന്ന് പറയുന്നത് ഇത്തിരി ക്വാളിറ്റി അവരുടെ കൂടുതലായിരിക്കും. അല്ലാത്ത എന്ന് വെച്ചാൽ സോണിയുടെ മാത്രം ഭയങ്കര എഫക്റ്റ് കിട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ബാക്കിയുള്ള ഹോം തിയേറ്ററിൽ കിട്ടും. ഇപ്പോൾ എൻ്റെ ഹോം തിയേറ്റർ മിസ്റ്റർ ലൈറ്റിൻ്റെ 5.1 കോൺഫിഗറേഷനിൽ വരുന്നൊരു ഹോം തിയേറ്ററാണ്. അതിൽ സെറ്റ് സൗണ്ടാണ്, സെറ്റ് സബ്വൂഫറാണ്, 100 വാൾട്ടിൻ്റെ എന്ന് തോന്നുന്നു. ഓക്കെ, അത് ഞാൻ പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഹോം തിയേറ്റർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കോൺഫിഗറേഷൻ, അതിൻ്റെ പെർഫോമൻസ് പവർ, പിന്നെന്തായിരുന്നു, പിന്നൊന്നുമില്ലല്ലോ. ഓക്കെ, ദാറ്റ്സ് ഓൾ. അപ്പോൾ ഹോം തിയേറ്റർ സെലക്ട് ചെയ്യുമ്പോൾ ഈ 2 കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ സബ്വൂഫറിൻ്റെ ആ ഒരു കവേർഡ് ഏരിയയിലെ ഒരു കോട്ടിങ്, അതിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക സ്പീക്കറിൻ്റെ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഹോം തിയേറ്റർ സെലക്ട് ചെയ്യുന്നത്. പിന്നെ സൗണ്ട് ബാറിലേക്ക് വരുമ്പോൾ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാനുണ്ട്. സൗണ്ട് ബാറിൽ നമ്മൾ നോക്കാം, അതിൽ കണക്ടിവിറ്റി, വൈഫൈ, ബ്ലൂടൂത്ത്, HDMI പോർട്ട്, ആ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അതിൻ്റെയൊക്കെ വേർഷൻസ് ബ്ലൂടൂത്ത് വേർഷൻ 5 ആണോ 6 ആണോ HDMI പോർട്ട് എത്ര ഉണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ സൗണ്ട് ബാറിൽ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് എത്ര കോൺഫിഗറേഷനിലാണ്. 2.1 ആണോ? അപ്പോൾ 2.1 ഒക്കെ ആയിരിക്കും മിക്കവാറും സൗണ്ട് ബാറൊക്കെ വരുന്നത്. 5.1 അധികം കാണാറില്ല. അപ്പോൾ 2.1 ആയിരിക്കും കൂടുതൽ സൗണ്ട് ബാർ. പിന്നെ കമ്പനി നോക്കാം. ഇപ്പോൾ ഏറ്റവും ബിഗ് ബ്രാൻഡ് അല്ലെങ്കിൽ ടോപ്പിൽ നിൽക്കുന്ന ബ്രാൻഡ് സെബ്രോണിക്സ് ആണെന്ന് തോന്നുന്നു. സെബ്രോണിക്സ്, JBL അതിൻ്റെയൊക്കെ സൗണ്ട് ബാർ നല്ലതായിരിക്കും. JBLൻ്റെ ചിലപ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും, എന്നാലും ക്വാളിറ്റി സൂപ്പറാണ്. പിന്നെ സൗണ്ട് ബാറിൻ്റെ കൂടെ ഒരു സബ് ഊഫർ യൂണിറ്റ് എക്സ്ട്രാ വരും. അല്ലാണ്ട് സൗണ്ട് ബാറിൽ തന്നെ ഇൻബിൽട്ടായിട്ട് വരുമെന്ന് തോന്നുന്നില്ല. എക്സ്ട്രാ ഒരു സബ് ഊഫർ യൂണിറ്റ് വരുന്നതായിരിക്കും. അതിൻ്റെയും കൂടി റേറ്റ് കൂട്ടിയിട്ടായിരിക്കും ഒരു സൗണ്ട് ബാർ വരുന്നത്. അപ്പോൾ നമ്മൾ സബ് ഊഫർ എപ്പോഴും ബേസിൽ വെക്കണം. അതായത് നിലത്ത് വെച്ചാലാണ് അതിൻ്റെ ഒരു ഡീപ്പായിട്ടുള്ളൊരു ബാസ് സൗണ്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. കുറച്ച് മേളിലേക്കൊക്കെ കയറ്റി വെച്ചാൽ അത് അത്ര രീതിയിലൊക്കെ എഫക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബേസായിട്ട് വെക്കണം, എന്നാലാണ് നല്ല രീതിയിൽ എഫക്റ്റ് വെക്കുക. അപ്പോൾ സൗണ്ട് ബാർ വാങ്ങുമ്പോൾ ഈ 2 കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അതിൻ്റെ റേറ്റ്. അതും ഇതുപോലെ തന്നെ മീഡിയം ലെവൽ, ഫ്ലാഗ്ഷിപ്പ് ലെവൽ അങ്ങനെ സംഭവത്തിലാണ് വരുന്നത്. ഇപ്പോൾ 2000-3000 തൊട്ടൊക്കെ സൗണ്ട് ബാർ കിട്ടും. പക്ഷേ നിങ്ങൾ 2000-3000 വാങ്ങിച്ചാൽ അതിന് ക്വാളിറ്റി ഇഷ്യൂസ് കുറേ ഉണ്ടാകും. അപ്പോൾ ഒരു 4000-5000 റുപ്പീസിനൊക്കെ വാങ്ങിച്ചാൽ ക്വാളിറ്റി ഇഷ്യൂസ് അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിന് കൂടിയതുകൊണ്ടിട്ടാണ് 27000-25000. ഇപ്പോൾ സെബ്രോണിക്സ് അടുത്തിടെ ഇറങ്ങിയ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞാണ് സെബ്ജിപ്പിൻ്റെ പുതിയൊരു 9700 എന്ന് പറഞ്ഞൊരു മോഡലിൽ 70,000 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒരു ഫ്ലാഗ്ഷിപ്പ് അല്ല, മീഡിയം ആ ഒരു ഇടയിൽ വരുന്നൊരു ഡിവൈസാണ്. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പറായിരിക്കും. എൻ്റെ സ്പെക്സും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഡോൾബി അറ്റ്മോസ് ആണ്, ഡോൾബി HD+ സൗണ്ട് എല്ലാം സപ്പോർട്ടറാണ്. HDMI പോർട്ട് വരുന്നുണ്ട്, വൈഫൈ, ബ്ലൂടൂത്ത് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സൗണ്ട് ബാറും ഹോം തിയേറ്ററും എങ്ങനെ തിരഞ്ഞെടുക്കാം എന്ന രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഒത്തിരി ഡൗട്ട് മാറിയിട്ടുണ്ടാകും. നമ്മുടെ ഹോം തിയേറ്ററിലും കുറച്ച് സ്പെക്സ് നോക്കണം നിങ്ങൾ. ബ്ലൂടൂത്ത്, വൈഫൈ, USB പോർട്ട് എത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകിലുള്ള ഓഡിയോ കണക്ഷൻസ്, മെയിൽ ടു ഫീമെയിൽ ആ സംഭവം പോർട്ടൊക്കെ നിങ്ങൾ നോക്കണം. പിന്നെന്താ, ഓക്കെ, ദാറ്റ്സ് ഓൾ. അപ്പോൾ ഇത്ര ഉള്ളൊരു വീഡിയോ. അപ്പോൾ ഇത് രണ്ടും വാങ്ങാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നേരത്തെ പറഞ്ഞാണ് എന്തെങ്കിലും സ്പെഷ്യൽ. ബൈ ഗൈസ്.